നാളെ ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കും, അഥവാ അങ്ങനെ ഒരു മെനു കിട്ടിക്കഴിഞ്ഞാലോ, ഇനി കറി എന്താ വെക്കുക എന്നാലോചിച്ച് കിടക്കുന്ന അമ്മമാരായിരിക്കും കൂടുതലും പേരും. 6 മിനിറ്റിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ഒരു കറി ഉണ്ടാക്കാം. ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യം ഒരു പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ, ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളി, 2-3 പച്ചമുളക്, കനം കുറച്ച് സ്ലൈസ് ചെയ്ത് അരിഞ്ഞിട്ടുള്ള ക്യാരറ്റ്, വേവ് കൂടുതലായതുകൊണ്ട് അത് തന്നെ ആദ്യം ഇടാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ചിക്കൻ മസാല, ഗരം മസാല, 1/2 ടീസ്പൂൺ ഓഫ് മുളക് പൊടി, ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊന്ന് തീ കുറച്ച് വെച്ചിട്ട് മസാല ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതേ രീതിയിൽ റിംഗ് ഷേപ്പിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓണിയനും കൂടി ഇട്ടിട്ട് ഈ മസാല ഒന്ന് മാരിനേഷൻ എല്ലായിടത്തും പിടിക്കത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ ഷേപ്പ് പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ, കാരണം ഈ ഷേപ്പിലാണ് ഈ കറിയുടെ ഒരു ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നിയത്. ഇനി ഇതിലേക്ക് പെപ്പർ പൗഡർ, കറി ലീവ്സും കൂടി ഇട്ടിട്ട് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. അത്രയേ ഉള്ളൂ.